ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സ്റ്റാർഡ്സ് വ്ളോഗ്സ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വില്ലേജുകാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ബെഡും കുറച്ച് സംഭവങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ റെയിൽപ്പാളം വെള്ളത്തിൽ കൂടെയൊക്കെ പോയിട്ട് വരാം നമുക്ക്. അത് നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ അവിടെ നമ്മൾ കുതിര ഫാം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് പട്ടിക്കും പൂച്ചയ്ക്കുള്ളതാണ്. പിന്നെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു കുതിരയാണ്. അത് നമ്മൾ അടുത്ത വില്ലേജിൽ പോയിട്ട് എടുത്തതാണ്, കൊണ്ടുവന്നതാണ്. നമുക്ക് ഈ വില്ലേജ് ആദ്യം നമുക്ക് കൊണ്ടുകൊടുക്കാം. അപ്പോൾ അത് നമുക്ക് ബെഡ് എടുക്കാം. കുറച്ച് ഐറ്റംസ് കൊടുക്കാമല്ലോ നമുക്ക്. റെഡ് ബെഡ് ഇരിക്കട്ടെ, 2 ബെഡാണ് ഒരാൾക്ക് കൊടുക്കണത് നമ്മൾ. പിന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും പിന്നെ ഒരു ചെസ്റ്റാണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകണേ. 2-3 ചെസ്റ്റ് കൊടുക്കാം നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇവരുടെ വാതിൽ അങ്ങനെ ഇരുന്നോട്ടെ. നമുക്ക് അവർക്കൊരു 2-3 ബെഡ് ഇട്ട് കൊടുക്കാം. പഴയ ബെഡൊക്കെ എടുത്ത് കളയിടും. നിങ്ങൾക്കുള്ള പുതിയ ബെഡ് നമുക്ക് അവർക്ക് ആ ബെഡ് ഇട്ട് കൊടുക്കാം. ചെസ്റ്റ് ആണെങ്കിൽ നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിളും കൊടുക്കാം അവർക്ക്. ഈ മൂട്ട ബെഡൊക്കെ എടുത്ത് കളയിടും. സൂപ്പർ ബെഡല്ലോ നോക്കണേ. നമുക്കൊരു ബെഡ് കൂടി ഇവിടെ വേണേൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ വില്ലേജർക്ക് കൊടുത്തിട്ടുണ്ട്. ശരി, നൈസായിട്ടൊരു കുഴിയുണ്ട്. നമുക്ക് ഡയമണ്ടിൻ്റെ കല്ലിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാവർക്കും നമുക്ക് ഇട്ട് കൊടുക്കണം. എന്താ ഐറ്റംസ് നമുക്ക് ജസ്റ്റ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് ക്രാഫ്റ്റിൻ്റെ സ്ഥലം ഇയാളുടെ വീട്ടിൽ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത വില്ലേജിൻ്റെ അടുത്തേക്ക് പോവാം. കേട്ടോ, ആരില്ലേ? ഇയാളുടെ പോളി ബെഡാണ്. ജസ്റ്റ് അങ്ങനെ നമുക്കൊരു ബെഡ് വേണം ഇട്ട് കൊടുക്കാം. ചേട്ടാ, ബെഡ് വേണോ? ഇതൊക്കെ എടുത്ത് കളേ. ആൾക്ക് സൂപ്പർ ബെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ വീട്ടിൽ സ്ഥലമൊന്നുമില്ല കേട്ടോ. പിന്നെ ആരുടെ വീട്ടിലാണ്? ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. ഈ ചേട്ടൻ്റെ വീട്ടിലൊക്കെ കൊടുക്കണം നമുക്ക്. വില്ലേജറിനൊന്നും കാണല്ലോ ഇവിടെ. സോംബി പിടിച്ചാ ഈ ബെഡൊക്കെ എടുത്ത് കളായി. കളറ് ബെഡോളോട്ട് നിങ്ങൾ ഈ വെളിച്ചൊക്കെ ഇടുന്ന സെറ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് വന്ന ബെല്ലൈക്കൺ എന്തായാലും ക്ലിക്ക് ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇങ്ങനത്തെ വീഡിയോസാണ് ഇനി വേണ്ടത്. പിന്നെ ഞങ്ങൾ ഡെയിലി വീഡിയോസ് ഇടാൻ നോക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അടുത്ത് വന്ന ബെല്ലൈക്കൺ, പിന്നെ കമൻറ്റ്, പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.